ഹലോ ഗൈസ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഷൊർണൂർ ജംഗ്ഷനിലാണ്. അപ്പോൾ ഇന്നൊരു ട്രെയിൻ റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് കേരള സമ്പർക്കാരന്തി എക്സ്പ്രസ് ഒന്ന് റിവ്യൂ ചെയ്താലോ എന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ ഇപ്പോൾ സമ്പർക്കാരന്തി റിവ്യൂ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പോൾ 9:48 ആയിട്ട് 9:50 ആയിട്ട് സമയം. ട്രെയിൻ ഏർലി ടൈമായിട്ടാണ് ഓടുന്നത്. വണ്ടി ഇപ്പോൾ ഏകദേശം ഷൊർണൂർ എത്താറായി. 10:10 ഇവിടെ എത്താറ്. ഒരു മുമ്പായിട്ട് തന്നെ ഏർലി ടൈമായിട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് മറ്റു കാഴ്ചകളെല്ലാം ട്രെയിനകത്ത് കയറിയതിന് ശേഷം കാണാം. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ ട്രാവൽ ചെയ്യുന്ന ചണ്ഡീഗഡ് കൊച്ചുവേലി സമ്പർക്കാരന്തി എക്സ്പ്രസ് എന്ന് പറയുന്നത്. നമുക്ക് S1 കോച്ചിലാണ് സീറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ട്രെയിനകത്തോട്ടൊന്ന് എൻട്രി ചെയ്ത് നോക്കാം. അപ്പോൾ S1 കോച്ചായിട്ടുണ്ട്. ദിസ് ഈസ് അവർ കോച്ച്. അങ്ങനെ നമ്മളെ സീറ്റിൽ കറക്റ്റായിട്ട് വന്നിരുന്നു. 39 സീറ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ സ്ലീപ്പറിൻ്റെ ഈ ഒരു സീറ്റിൻ്റെ പ്രത്യേകത ഉണ്ടല്ലേ, ഒരു ചെക്ക് കളറിലാണ് ഈ ഒരു സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വളരെ നല്ലൊരു കാര്യം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ സ്ലീപ്പർ കോച്ചിലാണ് ട്രാവൽ ചെയ്യുന്നത്. ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ. അതുപോലെ ഇനി ഒരു ജനറൽ കോച്ച് വീഡിയോ ചെയ്യണമെന്നുണ്ട്. നമ്മൾ മലയാളികളും എല്ലാ പാസഞ്ചേഴ്സും എത്രത്തോളം ബുദ്ധിമുട്ടി ജനറൽ കോച്ചിൽ ട്രാവൽ ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു റിവ്യൂ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇന്ന് ട്രാവൽ ചെയ്യുന്ന സ്ലീപ്പർ കോച്ചിലാണ്. നമുക്ക് S1 കോച്ചിലാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ S9 കോച്ചൊക്കെ ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ AC അടുത്തുള്ള കോച്ചാണെങ്കിൽ നമുക്ക് ബാത്റൂമൊക്കെ ഒന്ന് വൃത്തിയുള്ള ബാത്റൂം യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് നമുക്ക് S1 കിട്ടി, ലാസ്റ്റ് കോച്ചാണ് കിട്ടിയത്. കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇതിൽ 9 സ്ലീപ്പർ കോച്ചും അതുപോലെ 3-4 AC കോച്ചുകളാണ് ഉള്ളത്. നമുക്ക് ആദ്യം തന്നെ സമ്പർക്കാരന്തി എക്സ്പ്രസിൻ്റെ ബാത്റൂം സൗകര്യം എങ്ങനെയുണ്ട് നോക്കാം, എത്രത്തോളം വൃത്തിയുണ്ടെന്ന്. നമുക്ക് ബാത്റൂമിനകത്തോട്ടൊന്ന് കയറി നോക്കാം. ഇതാണ് സമ്പർക്കാരന്തി എക്സ്പ്രസിന്റെ ഇന്ത്യൻ സ്റ്റൈൽ വാഷ്റൂം എന്ന് പറയുന്നത്, വാഷ്റൂമോ ടോയ്ലറ്റ് എന്ന് പറയുന്നത്. ഇതിൽ അത്യാവശ്യം വൃത്തി തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു മിറർ കാണാൻ പറ്റും. അതുപോലെ നമ്മൾ ഒരു ഇന്ത്യൻ സ്റ്റൈൽ ടോയ്ലറ്റ്, മഗ്, അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫ്ലഷിംഗ് ബട്ടൺ. പിന്നെ വാഷ് ബേസ് ഏരിയക്ക് വരികയാണെങ്കിൽ ഇവിടെ നമുക്കൊരു പൈപ്പ് കൊടുത്തിരിക്കുന്ന കാണാൻ പറ്റും. അതുപോലെ ഒരു വൃത്തി നല്ലൊരു വെറൈറ്റി ഡിസൈനോട് കൂടിയുള്ള ഒരു വാഷ് ബേസ് ഏരിയ. നമ്മൾ വീട്ടിലെല്ലാം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു വാഷ് ബേസ് ഏരിയ ആണ് ഇവരിതിന് കൊടുത്തിട്ടുള്ളത്. വളരെ നല്ലൊരു കാര്യം. വളരെ വൃത്തിക്ക് തന്നെ അവർ വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഇതാണ് നമ്മുടെ വെസ്റ്റേൺ സ്റ്റൈൽ ബാത്റൂം എന്ന് പറയുന്നത്. വെസ്റ്റേൺ സ്റ്റൈൽ ബാത്റൂമിനകത്ത് അതിൽ നിന്നൊരു വലിയ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഉള്ളൊരു ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫ്ലഷിങ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വാഷ് ബേസിൻ്റെ സൈഡിലോട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു വാഷ് ബേസ് ഏരിയ, ഒരു പൈപ്പ്, ഒരു ഹാൻഡ് വാഷ്. ഈ ഹാൻഡ് വാഷ് സത്യം പറഞ്ഞാൽ സ്ലീപ്പറിൽ കൊടുക്കാറില്ല. ഞാൻ കണ്ടിട്ടുള്ളതൊക്കെ AC യിലാണ്. ഇതിൽ പുതിയൊരു കോച്ചൊക്കെ ആയതുകൊണ്ടാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ താഴെ ഒരു മഗ് കൊടുത്തിട്ടുണ്ട്. ടോയ്ലറ്റ് ഹാൻഡ് ഫ്ലഷർ ഇതിന് ഏത് സ്ലീപ്പർ കോച്ചിനും കൊടുത്തിട്ടില്ല എന്ന് തന്നെ പറയാം. കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇവിടുന്ന് ആരൊക്കെയോ യൂരി പോവുക ആ രീതിയിൽ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഹാൻഡ് ഫ്ലഷർ മാത്രം കാണുന്നില്ല. ഏതായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു ദൂരയാത്രക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വാഷ്റൂം സെറ്റിങ്സ് തന്നെയാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. യാത്ര ചെയ്താണ്ട് പൂരങ്ങളുടെയും അതുപോലെ ആനകളുടെ എല്ലാം നാടായ തൃശ്ശൂർ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു വിഷ്വലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ട്രെയിൻ ഓൺ ടൈമാണ് കേട്ടോ. നമ്മൾ കറക്റ്റ് ടൈമായിട്ടാണ് ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അപ്പർ ബർത്തിൻ്റെ ഈ ഒരു സൈഡിൽ കൊടുത്തിരിക്കുന്ന ഡിസൈൻ കണ്ടോ, വളരെ മനോഹരമായിട്ട് ഒരു വ്യത്യസ്തമായിട്ടാണ് ഇവരത് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മളുടെ സ്ലീപ്പർ കോച്ചിൻ്റെ ക്യാബിൻ എന്ന് പറയുന്നത്. 6 സീറ്റുകളാണ് ഒരു ക്യാബിനുള്ളത്. 3+3 രീതിയിലാണ് സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. തൊട്ട് പുറകെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു മിറർ കാണാൻ പറ്റും. അതുപോലെ ഇവിടെ ഒരു എമർജൻസി അത്യാവശ്യ സാഹചര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഒരു പുള്ളിങ് ചെയിൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിലെ വൃത്തി നോക്കുക, ഒരു സ്പെഷ്യൽ ഡിസൈനോട് കൂടിയാണ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, ഒരു ഫ്ലവറിൻ്റെ ഒരു ഡിസൈനൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു സൈഡ് അവർ ചെയ്തു വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ലേഡീസിനല്ലേ മറ്റു സാധനങ്ങളെല്ലാം ക്ലിപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലിപ്പിംഗ് പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ 6 പാസഞ്ചേഴ്സിനായിട്ട് ഒരു ക്യാബിനിൽ ഒരു ചാർജറിങ് പോയിന്റ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ട്രെയിൻ എന്നും സർവീസ് നടത്തുന്നില്ല കേരളത്തിലൂടെ. നമ്മൾ ചണ്ഡീഗഡിൽ നിന്ന് കൊച്ചുവേളിക്ക് വരുന്നത്, അതായത് ഷൊർണൂരിൽ നിന്ന് മലബാർ സൈഡിൽ നിന്ന് കൊച്ചുവേളിക്ക് വരുന്ന ട്രെയിനിൻ്റെ ദിവസങ്ങൾ എന്ന് പറയുമ്പോൾ സൺഡേയും അതുപോലെ ഫ്രൈഡേയുമാണ്. അതുപോലെ തിരിച്ച് കൊച്ചുവേളിയിൽ നിന്ന് ചണ്ഡീഗഡ് പോകുന്നത്, കേരളത്തിലൂടെ പാസ് ചെയ്യുന്ന ദിവസം എന്ന് പറയുന്നത് മൺഡേയും അതുപോലെ സാറ്റർഡേ ആണ്. ഈ ഒരു 2 ദിവസങ്ങളിലാണ് ഈ ട്രെയിനുള്ളൂ. അങ്ങോട്ട് 2ഉം ഇങ്ങോട്ട് 2ഉം ആ രീതിയിലാണ് ഈ ഒരു ട്രെയിനിൽ ഷെഡ്യൂൾ കൊടുത്തിട്ടുള്ളത്. എക്സ്പ്രസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 2005 മാർച്ച് 30-ലാണ്. സമ്പർകരന്തി എക്സ്പ്രസ് ട്രെയിനുകളാണ് ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്നത്, ട്രാവലിങ്ങിന് യൂസ് ചെയ്യുന്ന ഒരു ട്രെയിൻ എന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3435 കിലോമീറ്റർ എങ്ങാനാണ് ഈ ഒരു ട്രെയിന് സഞ്ചരിക്കുന്നത് കേരളത്തിൽ നിന്ന് ചണ്ഡീഗഡ് വരെ. ഫസ്റ്റ് AC, സെക്കൻഡ് AC, തേർഡ് AC, സ്ലീപ്പർ, ഇങ്ങനെ എല്ലാ ഒരു കോച്ചുകളോടും അടങ്ങിയിട്ടുള്ള ഒരു ട്രെയിനാണ് കേരള സമ്പർകരന്തി എക്സ്പ്രസ് എന്ന് പറയുന്നത്. നമ്മൾ ഫസ്റ്റ് ACക്ക് വരുന്നത് 6600 സംതിങ് ആണ് പേയ്മെൻറ്റ്. നമ്മൾ സെക്കൻഡ് AC വരികയാണെങ്കിൽ ഒരു 3795 റുപ്പീസിന് കിട്ടും.
അതുപോലെ തേർഡ് AC ആണെങ്കിൽ 2535 റുപ്പീസും അതുപോലെ സ്ലീപ്പറിന് 90-80 റുപ്പീസുമാണ് കാണിക്കുന്നത്. നിങ്ങളുടെ സാമ്പത്തികം അനുസരിച്ച് ഓരോരുത്തർക്കും ബുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ടിക്കറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റി എന്നൊക്കെ അറിയപ്പെടുന്ന എറണാകുളം ജംഗ്ഷനിൽ റീച്ചഡ് ആയിരിക്കുകയാണ്. എറണാകുളം റെയിൽവേ സ്റ്റേഷനാണിത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു 4-5 പ്ലാറ്റ്ഫോം എങ്ങാനുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആലപ്പുഴ കോട്ടയം സൈഡിലോട്ട് പോകുന്ന ട്രെയിന് ഡൈവേർട്ട് ചെയ്യുന്ന ഒരു പോയിൻ്റാണ് എറണാകുളം എന്ന് പറയുന്നത്. ഇപ്പോൾ നോർത്ത് ആയിക്കോട്ടെ സൗത്ത് ആയിക്കോട്ടെ എറണാകുളത്ത് വെച്ചാണ് നമ്മൾ ട്രെയിന് ഡൈവേർട്ട് ചെയ്യുന്നത്. കുറച്ച് ഫുഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ലഞ്ചിനുള്ളത്. നമ്മൾ പാൻട്രിയിലെ ഫുഡാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ചിക്കൻ ബിരിയാണിയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതാണ് നമ്മുടെ ഫുഡ്. പിന്നെ ഞാൻ എപ്പോഴും യാത്രയിൽ കൊണ്ടുനടക്കുന്ന 2 കാര്യങ്ങളാണ് ഫോർക്ക് ആൻഡ് സ്പൂൺ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നോർത്തിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ട്രെയിനിൽ എന്തായിക്കോട്ടെ നമ്മുടെ ഒരു ഫോർക്ക് സ്പൂൺ ഞാൻ എപ്പോഴും കയ്യിൽ കരുതും. കാരണം ഭക്ഷണം കഴിക്കുമ്പോൾ നീറ്റായിട്ട് നമ്മൾ തന്നെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് യൂസ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ബിരിയാണിയുടെ കൂടെ കൊണ്ടുവന്ന സ്പൂണാണ്. ഇതിൻ്റെ ക്വാളിറ്റി എന്താ കണ്ടോ? ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ക്വാളിറ്റി. നമ്മൾ ഐസ്ക്രീമിൻ്റെ സ്പൂണാണ് അവർ ഫുഡ് കഴിക്കാൻ നമുക്ക് ചോറിന് കൊണ്ടുവന്ന് തന്നിട്ടുള്ളത്, ചോറ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി എന്തുകൊണ്ടായിരിക്കാം, എന്തിനു വേണ്ടിയാണ് ഞാൻ ഇത്തരത്തിലുള്ള ഫുഡുകൾ സംഭവങ്ങൾ കൊണ്ട് കിടക്കുന്നത്. ഒരുവിധം ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും എൻ്റെ കയ്യിൽ തന്നെ സ്റ്റോക്കായിരുന്നു യാത്രയിൽ. സത്യം പറയാലോ, കേരള സമ്പർക്കാരന്തിയിലെ ഫുഡ് ഒട്ടും കൊള്ളത്തില്ല. നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഡ്രൈ ആയിട്ടാണ് നിൽക്കുന്നത്, ഒരു സോഫ്റ്റ്നെസ് ഇല്ല, പിന്നെ ഡ്രൈ ആയിട്ടാണ് നിൽക്കുന്നത്. ടേസ്റ്റ് പറയുന്ന സാധനം എടുത്തുകൂടെ പോയിട്ടില്ല. അവരെന്തോ കാണിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. 100 രൂപയാണ് നമുക്കൊരു ചിക്കൻ ബിരിയാണിക്ക് പറയുന്നത്. നമ്മളെ നേത്രാവതി എക്സ്പ്രസ്സിലെല്ലാം ഫുഡ് നല്ല നീറ്റാണ്. ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവർ കാണാം. അതിലെ ഫുഡ് എന്ന് പറയുന്നത് അത്രയും ടേസ്റ്റി ഫുഡാണ്. അവർ ചിക്കനെല്ലാം ഒരു വെറൈറ്റി നല്ലൊരു സ്പെഷ്യലായിട്ടാണ് അവർ ഉണ്ടാക്കി തന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പക്ഷേ കേരള സമ്പർക്കാരന്തിയിലെ ഫുഡ് എന്ന് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒട്ടും കൊള്ളത്തില്ല. ഉള്ള രീതിയിൽ തന്നെ പറയാമല്ലോ, ഒട്ടും കൊള്ളത്തില്ല കേരള സമ്പർക്കാരന്തിയിലെ ഫുഡ് എന്ന് പറയുന്നത്.
റീച്ച്ഡ് ആയിരിക്കുകയാണ്. നമ്മൾ കൊല്ലത്തിന് തൊട്ട് മുൻപുള്ള ഒരു സ്റ്റേഷനാണ് കായംകുളം. ഈ ഒരു ട്രെയിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ സ്റ്റോപ്പ് കുറവാണ് കേട്ടോ. 5 സ്റ്റോപ്പ് എടുത്തു കഴിഞ്ഞാൽ ഷൊർണൂരിൽ നിന്ന് കയറി 5 സ്റ്റോപ്പ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെല്ലുന്നത് കൊച്ചുവേളിയാണ്. വളരെ സ്പീഡായിട്ട് നമുക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റുന്ന ഒരു ട്രെയിനാണ് കേരള സമ്പർക്ക് കരന്തി എക്സ്പ്രസ് എന്ന് പറയുന്നത്. ട്രെയിൻ മൂവായി, നമുക്ക് ഏതായാലും ട്രെയിനകത്തോട്ട് കയറാം. ഫൈനൽ സെക്ഷനായി നമ്മളിപ്പോൾ കൊല്ലം ജംഗ്ഷനിൽ റീച്ച്ഡ് ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ കൂട്ടുകാരുമൊത്ത് ഷെയർ ചെയ്യുക ഇഷ്ടമായെങ്കിൽ. പിന്നെ ഇതുപോലുള്ള